ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന വളരെയധികം പേരെ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് ധനവകുപ്പിൻ്റെ ഉത്തരവെത്തിയിരിക്കുന്നു. ഏതെല്ലാം വിഭാഗത്തിൽപ്പെടുന്നവരെയാണ് പുറത്താക്കുകയെന്ന വിവരം വ്യക്തമായി നൽകിയിട്ടുള്ളതിനാൽ വീഡിയോ അവസാനം വരെ കാണുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. സെപ്റ്റംബർ 22 കൂടുതൽ പേരെ പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് എത്തിയിരിക്കുന്നത്. ഉത്തരവിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡ് ഗുണഭോക്താക്കൾക്ക് മറ്റൊരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സാധാരണ നിരക്കിൽ ലഭിക്കുന്നതാണെന്നും തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ നൽകുന്നത് ഒഴികെയുള്ള ക്ഷേമനിധി ബോർഡുകളിലെ ഗുണഭോക്താക്കൾക്ക് 2017 ഫെബ്രുവരി 6 മുതൽ ക്ഷേമനിധി ബോർഡ് പെൻഷനോ സാമൂഹ്യ സുരക്ഷാ പെൻഷനോ ഏതെങ്കിലും ഒരു പെൻഷൻ ലഭിക്കുന്നതിന് മാത്രമേ അർഹതയുള്ളൂവെന്നും ഉത്തരവായിരുന്നു. തുടർന്ന് നിലവിൽ തനത് ഫണ്ട് ഉപയോഗിച്ച് പെൻഷൻ നൽകുന്ന ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവർക്ക് പുതിയ അപേക്ഷകർക്ക് ഏതെങ്കിലും ഒരു സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അർഹതാ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി 600 രൂപ നിരക്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഉത്തരവായിരുന്നു. കൂടാതെ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്ന് വിരമിക്കുകയും ആ സ്ഥാപനങ്ങളിലെ സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുകയും ചെയ്യുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല എന്നും ഉത്തരവായിട്ടുണ്ട്. അതുപോലെ കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ്, കേരള മദ്രാസ അധ്യാപക ക്ഷേമനിധി ബോർഡ്, കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് ക്ഷേമനിധി കമ്മിറ്റി, കേരള ആധാരമെഴുത്തുകാരുടെയും പകർപ്പെഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും ക്ഷേമനിധി ബോർഡ് എന്നിവയ്ക്ക് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ സർക്കാർ സഹായം ലഭിക്കുന്നുണ്ട്. സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിക്കുന്ന ജീവനക്കാർക്ക് ആ സ്ഥാപനങ്ങളിലെ സ്കീം പ്രകാരം കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് പെൻഷൻ ബോർഡ് വഴി പെൻഷൻ നൽകുന്നുണ്ട്. വിവിധ ദേവസ്വം ബോർഡുകളിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്ക് പ്രസ്തുത സ്ഥാപനത്തിലെ സ്കീം പ്രകാരവും പെൻഷൻ നൽകുന്നുണ്ട്. സർക്കാർ ഇക്കാര്യം വിശദമായി പരിശോധിക്കുകയും 22 പുതിയ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. അതുപ്രകാരം കേരള പ്രവാസി കേരളീയ ക്ഷേമ ബോർഡ്, കേരള മദ്രസ അധ്യാപക ക്ഷേമനിധി ബോർഡ്, കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് ക്ഷേമനിധി കമ്മിറ്റി, കേരള ആധാരമെഴുത്തുകാരുടെയും പകർപ്പെഴുത്തുകാരുടെയും സ്റ്റാമ്പ് വെണ്ടർമാരുടെയും ക്ഷേമനിധി ബോർഡ് എന്നീ ബോർഡുകളിൽ നിന്നും പെൻഷൻ ലഭിക്കുന്നവർക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് ഇനി മുതൽ അർഹതയുണ്ടായിരിക്കുന്നതല്ല. വിവിധ ദേവസ്വം ബോർഡുകളിലെ, അതായത് തിരുവിതാംകൂർ, കൊച്ചി, മലബാർ, ഗുരുവായൂർ, കുടൽമാണിക്യം എന്നിവിടങ്ങളിലെ സ്കീം പ്രകാരം പെൻഷൻ ലഭിക്കുന്ന വിരമിച്ച ജീവനക്കാർക്കും സഹകരണ സംഘങ്ങളിൽ നിന്നും വിരമിച്ച് കേരള സഹകരണ എംപ്ലോയീസ് പെൻഷൻ ബോർഡിൽ നിന്നും പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കും ഇനി മുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഇതിന് ഉത്തരവ് തീയതി മുതൽ പ്രാബല്യമുണ്ടായിരിക്കുന്നതാണ്. അതായത് സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യമുണ്ട്. അതിനാൽ ഈ മാസം മുതൽ മേൽപ്പറഞ്ഞ വിഭാഗത്തിലുള്ളവർക്ക് സാമൂഹ്യ പെൻഷൻ ലഭിക്കുന്നതല്ല. സാമൂഹ്യ പെൻഷൻ വിതരണത്തിൽ സർക്കാർ മാനദണ്ഡങ്ങൾ കർശനമാക്കുകയാണ്. സെപ്റ്റംബർ മുതൽ സാമൂഹ്യ പെൻഷൻ ഗുണഭോക്താക്കൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകണമെന്ന് ഉത്തരവ് പുറത്തിറക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് കൂടുതൽ പേരെ അനർഹരാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുന്നത്. അടുത്ത ആഴ്ചയിൽ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ തുകയായ 1600 രൂപയുടെ വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പുണ്ടാകുമെന്നാണ് അറിയുന്നത്. വിതരണ ഉത്തരവ് വന്നാലുടൻ നിങ്ങളെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. സാമൂഹ്യ പെൻഷനുമായി ബന്ധപ്പെട്ട പുതിയ വിവരങ്ങൾ അറിയുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.